വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു, ഒരുപാട് ചിത്രങ്ങളിലൊന്നും ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും വളരെ അടുപ്പമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നസെൻറ്റുമായി അങ്ങേക്ക് എങ്ങനെ ഓർക്കുന്നു ഇന്നസെൻറ്റിനെ? എനിക്ക് പരിചയമുണ്ട് ഇന്നസെൻറ്റ്. തിരുമാലി എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ബിബിൻ അഭിനയിച്ച സിനിമയുടെ. അതിനുമുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു ട്രാവൽ ചെയ്തിട്ടുണ്ട്, യുവ അവാർഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഖത്തറിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാനും ഇന്നസെൻറ്റ് ഒരുമിച്ചാണ് വന്നത്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. കാരണം ഇന്നസെൻറ്റേട്ടന് ബിസിനസ് ക്ലാസ് ടിക്കറ്റും എനിക്ക് എക്കോണമി ടിക്കറ്റും ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് വരികയും അദ്ദേഹം ചെക്ക് ഇൻ ചെയ്ത് ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തതിന് ശേഷം പുള്ളി എക്കോണമിയിലേക്ക് എന്നെ അന്വേഷിച്ച് വന്നു. അവിടെ വന്നിട്ട് എൻ്റെ കൂടെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ, അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വന്നിട്ട് നിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, അതൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞിട്ട് പുള്ളി തിരിച്ചങ്ങോട്ട് പോയി. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ എന്നോട് വന്ന് കെയർ ചെയ്യാൻ സംസാരിക്കുകയും ചെയ്യാനുള്ള ബന്ധമൊന്നും പുള്ളിയായിട്ട് ഇല്ലായിരുന്നു. എന്നിട്ടും അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇന്നസെന്റ് ആ സ്നേഹവും ആ ഒരു എന്താ പറയാ, എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് ഇപ്പൊ ഈ ഒരു അവസരത്തില്. തീർച്ചയായും സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ആ നർമ്മബുദ്ധിയോടുകൂടി തന്നെയാണ് സഹപ്രവർത്തകരോടും അദ്ദേഹം ഇടപെട്ടിട്ടുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കരുതലും സ്നേഹവും ഒക്കെ എക്കാലത്തും അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യമായിരിക്കാം ഒരു പക്ഷേ അങ്ങ് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതെ അതെ, തീർച്ചയായിട്ടും. വളരെ നന്ദി. തീർച്ചയായും വളരെ വലിയ ഒരു നഷ്ടം തന്നെയാണ് മലയാള ചലച്ചിത്ര ലോകത്തിന് ഉണ്ടായിരിക്കുന്നത്. വളരെ നന്ദി വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മലയാള ചലച്ചിത്ര ലോകത്തിന് കണ്ണീർ നൽകി ഇന്നസെൻ്റ് വിട വാങ്ങിയിരിക്കുന്നു. രണ്ട് തവണ അർബുദ രോഗത്തെ ധീരമായി പൊരുതി തോൽപ്പിച്ച് മുന്നേറിയ പോരാളി കൂടിയാണ് ഇന്നസെൻ്റ്. ലോകത്താകെയുള്ള അർബുദ രോഗികൾക്ക് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും പകരുന്ന ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. എം പി ആയിരിക്കെ പാർലമെൻറ്റിലടക്കം വലിയ തരത്തിൽ ഇടപെടൽ, ഇത്തരം രോഗികൾക്ക് വേണ്ടിയും അവർക്കാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും വലിയ ഇടപെടൽ നടത്തിയ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായി അദ്ദേഹത്തെ കേരളത്തിൽ നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരും.